മലയാളികൾക്കെല്ലാം മാതൃഭാഷാ ദിനമാണ്, മലയാള ദിനമാണ്. മാതൃഭാഷ ഏവർക്കും പെറ്റമ്മയാണ്. എങ്ങനെയാണ് പെറ്റമ്മയുടെ ജന്മദിനം ആഘോഷിക്കാതിരിക്കാനാവുക? കളകള ആരവത്തോടെ ഒഴുകുന്ന കുഞ്ഞരുവികളും കൂങ്കാര ശബ്ദത്തോടെ ഒഴുകുന്ന പുഴകളും പച്ച പരവതാനി വിരിച്ച പാടങ്ങളും സർവോപരി സഹ്യന്റെ സംരക്ഷണവും ഓരോ മലയാളിക്കും ജനിച്ച നാൾ തൊട്ട് സ്വന്തമാണ്. ഏവർക്കും കേരളപ്പിറവി ദിനാശംസ. മലയാളികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസമാണ് കേരള പിറവി ദിനമായ നവംബർ 1. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ വിഭജിക്കപ്പെട്ടപ്പോൾ മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഇന്ന് നാം കാണുന്ന തരത്തിലുള്ള കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. ലോകത്ത് തന്നെ പ്രകൃതി രമണീയതയ്ക്ക് പേരുകേട്ട കേരളത്തിൽ വസിക്കാൻ കഴിയുക എന്നത് ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളവും അഭിമാനകരമായ കാര്യമാണ്. വിദ്വേഷം വെടിഞ്ഞ് പരസ്പര വിശ്വാസത്തോടും സ്നേഹത്തോടും കഴിയാൻ ഈ കേരള പിറവി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും ഒരു കേരള പിറവി ദിനം ഞാൻ ആശംസിക്കുന്നു. കേരള ചരിത്രത്തിലേക്ക് ഒരു യാത്ര നടത്താം.
ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വതന്ത്രമായ ശേഷം ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർക്കപ്പെട്ടു. അപ്രകാരം തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങൾ മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ എന്നിവയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് 1956 നവംബർ 1-ന് കേരളം എന്ന സംസ്ഥാനം രൂപവത്കരിച്ചു. കേരള നാടിനെ കുറിച്ചുള്ള ഐതിഹ്യം നമുക്ക് ശ്രദ്ധിക്കാം. പണ്ട് പരശുരാമൻ തനിക്ക് തപസ്സിരിക്കാൻ സ്ഥലം തേടി പശ്ചിമഘട്ടത്തിലെ വനപ്രദേശത്തെത്തി. അവിടെ വരുണദേവൻ പ്രത്യക്ഷപ്പെട്ട് അറബിക്കടലിൽ പരശു അഥവാ മഴുവരിഞ്ഞ് ഭൂമിയെടുത്തുകൊള്ളാൻ പറഞ്ഞു. അങ്ങനെ പരശുരാമൻ മഴുവരിഞ്ഞുണ്ടായതാണ് കേരളം എന്ന ഐതിഹ്യം. ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. വൈവിധ്യമേറിയ ഭൂപ്രകൃതിയാൽ സമ്പന്നമാണ് ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം. മലകളും പുഴകളും പാടങ്ങളും കടൽ തീരങ്ങളും എല്ലാം കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ കേരളം. മലയാളം പ്രധാന ഭാഷയായി സംസാരിക്കുന്നു. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്. കളരിപ്പയറ്റ്, കഥകളി, ആയുർവേദം, തെയ്യം, സുഗന്ധവ്യഞ്ജനങ്ങൾ, വള്ളംകളി എന്നിവ കേരളത്തിൻ്റെ യശസ് ഉയർത്തുന്നു. കേവല പ്രകൃതി ഭംഗി മാത്രമല്ല, സാംസ്കാരികത വളരെ മേന്മേറിയ ഒരു ചരിത്രമാണ് നമ്മുടെ കൊച്ചുനാടിനെ അവകാശപ്പെടാനായി ഉള്ളത്. പ്രശസ്തരായ എഴുത്തുകാരും കവികളും നമ്മുടെ നാടിന്റെ പ്രശസ്തിയും അന്തസ്സിനെയും ഉയരങ്ങളിൽ എത്തിച്ചതായി മലയാള സാഹിത്യം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. മലയാള കവിതയിലെ കാൽപ്പനികതയുടെ കൊള്ളിമീനായി മിന്നിയ ചങ്ങമ്പുഴയുടെ മലയാള നാടെ ജയിച്ചാലും എന്ന കവിത. മലയാള നാടേ നിൻ മാറിലോരോ മലർമാല ചാർത്തുന്നു മഞ്ചിമകൾ, വിജയിക്കൂ ഞങ്ങൾ പിറന്ന നാടേ, വിമല ശ്രീനിത്യം പുലർന്ന വീടേ. മലയാളത്തിലെ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്ന പി ഭാസ്കരൻ മാഷിന്റെ ചില വരികൾ നമുക്ക് ഓർക്കാം. മാമലകൾക്കപ്പുറത്ത് മരരേഖ പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. മാമലകൾക്കപ്പുറത്ത് മരരേഖ പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്. കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്, കാടും തൊടികളും കനക നിലാവത്ത് കൈകൊട്ടി കളിക്കുന്ന നാടുണ്ട്. പ്രശസ്ത കവി ശ്രീ പാല നാരായണൻ നായരുടെ കേരളം വളരുന്നു എന്ന കവിതയിലെ ചില വരികൾ കേൾക്കാം. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കീറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ, അറബിക്കടലിനും തൻ തിരക്കൈ കൊണ്ടതിനതിരെ തൊടുവാൻ ആയതിൽ ഇന്നോളവും അറിവും സംസ്കാരവും നിൽക്കുമേലുന്നു. ഒരു രവി നിവേദമാണി സ്ഥലം മലയാളത്തിലെ ആരണ്യ വിലാപഗീതമായ രമണൻ എന്ന കാവ്യത്തിൽ ചങ്ങമ്പുഴ കേരളത്തെ വർണ്ണിച്ചിരിക്കുന്ന ഏതാനും ചില വരികൾ ഇതാ. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മേഴിയും കവർന്നു മിന്നി,
കരയറ്റൂരാലസൽ ഗ്രാമ ഭംഗി ആധുനിക കവിത്രയത്തിൽ പ്രമുഖനായ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ മഹാകാവ്യമായ ഉമാ കേരളത്തിലെ നമ്മുടെ നാടിനെ വർണ്ണിക്കുന്ന ഏതാനും ചില വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലുന്നത്. നെടിയ മല കിഴക്കും നേരത്താഴിമേക്കും വടിവിലെടുകയായി തഞ്ചിടും വഞ്ചിനാടേ അഴുകനിതറിയിക്കാം അപ്ഥി കാഴ്ചയ്ക്കു നീയേ മുടി നടുവിൽ വിളങ്ങും മുഖ്യമാണിക്കരങ്ങ. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യ സാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഓ നിസ്വനം കളനിസ്വനം. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഭംഗികളി ആടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമാ. ഹരിത ഭംഗികളി ആടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമാ. നാട്ടിലാകെ നടമാടിടും നിതാ പാട്ടുകാരികൾ ചോലകൾ. ഓ ശ്യാമകേര കേദാരമേ ശ്യാമകേര കേദാരമേ. ശാന്തി നിലയമായി വിൽഗതി ശാന്തി നിലയമായി വിൽഗതി ശാന്തി നിലയമായി വിൽഗതി ശാന്തി നിലയമായി വിൽഗതി. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. ഇളകിയാടുന്ന ഹരിതമേഖലയിൽ അലയിടുന്ന കളനിസ്വനം. ഓ നിസ്വനം കളനിസ്വനം. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്നു സ്വരസാന്ത്വനം. സഖ്യ സാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരമതിൻ്റെ തന്ത്രിയിലും അത്തിലും സ്വരസാന്ത്വനം. ദൂരെ ദൂരെ മാമലകൾ എങ്ങുമെങ്ങും പൂമരങ്ങൾ പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ എങ്ങുമെങ്ങും പൂമരങ്ങൾ പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ കേരളം. ഒഴുകും കാട്ടരുവികൾ പൊന്നണിഞ്ഞ വയലുകളും കടലലവും വഹിക്കുമെൻ്റെ കേരളം. ദൂരെ ദൂരെ മാമലകൾ എങ്ങുമെങ്ങും പൂമരങ്ങൾ പച്ചയിൽ കുളിച്ചു നിൽക്കും എൻ്റെ